ലോക്ക്ഡൗൺ വാർത്തകൾക്കിടയിൽ മറ്റൊരു ദുഃഖകരമായ വാർത്ത കൂടി. സുഹൃത്തിന കടമായി നൽകിയ 4 ലക്ഷം രൂപ തിരികെ ലഭിക്കാത്തതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത നിർമ്മാണ തൊഴിലാളിയുടെ കുടുംബം ദുരിതക്കയത്തിൽ. പടിഞ്ഞാറേക്കര ഐത്തോട്ടുവ സ്വദേശി പ്രസാദ് കുമാറാണ് കഴിഞ്ഞ ശനിയാഴ്ച ആത്മഹത്യ ചെയ്തത്. പ്രസാദിന്റെ മരണത്തെ തുടർന്ന് ജീവിക്കാൻ യാതൊരു മാർഗവുമില്ലാതെ വലയുകയാണ് ഈ നിർധന കുടുംബം. ഗൾഫിലായിരുന്ന പ്രസാദ് നാട്ടിലെത്തി കൽപ്പണി ചെയ്യുന്നതിനിടെ പരിചയപ്പെട്ട കോൺട്രാക്ടർക്കാണ് സമ്പാദ്യമായ 4 ലക്ഷം രൂപ നൽകിയത്. 3 വർഷത്തിലേറെ കഴിഞ്ഞിട്ടും പണം തിരികെ നൽകാൻ സുഹൃത്ത് തയ്യാറായില്ല. 1 മാസത്തിന് മുമ്പ് പ്രസാദിന്റെ വീടിന് മുകളിലേക്ക് സമീപത്ത് നിന്ന പുളിമരം വീണ വീട് വ്യാസയോഗമല്ലാതായി. ഈ ഘട്ടത്തിൽ വീണ്ടും പണം ആവശ്യപ്പെട്ടപ്പോൾ പുതിയ വീടിന്റെ നിർമ്മാണം തുടങ്ങുമ്പോൾ നൽകാമെന്ന ഉറപ്പ് ലഭിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വീടിന്റെ അടിസ്ഥാനം കെട്ടിയെങ്കിലും പണം ലഭിച്ചില്ല. ഇതിന്റെ സങ്കടത്തിലായിരുന്നു കുറെ ദിവസങ്ങളായി പ്രസാദ്. പണം തിരികെ കിട്ടാത്തതിനെ കുറിച്ച് ആത്മഹത്യാ കുറിപ്പിലും പ്രസാദ് എഴുതിയിരുന്നു. അവന് 7-8 വർഷം കൊണ്ട് ഗൾഫിലായിരുന്നു, അങ്ങനെ സമ്പാദിച്ച പൈസയും ഇവിടെ കൽപ്പണിക്ക് പോയിക്കൊണ്ടിരുന്നതാ. അങ്ങനെ ഒരു പഴയ വീടായിരുന്നു ഇവിടെ, അതിൻ്റെ പുറത്തൊരു പുളിമരം ഒടിഞ്ഞു വീണു. അങ്ങനെ അവർക്ക് ഒട്ടും അതിനകത്ത് കഴിയാനൊക്കാത്ത അവസ്ഥയായി. അന്നേരം അത് ആ പൈസ ഇച്ചിരി ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാൾ പറഞ്ഞ് വീട് പണിക്ക് തുടങ്ങിക്കോ, പിന്നെ പുറകെ പൈസ തരുന്നുണ്ടെന്ന്. അങ്ങനെ ഈ വീട് പൊളിച്ച് പിന്നെ ഉള്ള കയ്യിലുള്ള പൈസയ്ക്ക് ബാക്കി കൽപ്പണിക്ക് പോയിക്കൊണ്ടിരുന്ന പൈസയ്ക്ക് ഈ ഫൗണ്ടേഷൻ കെട്ട് തുടങ്ങിയത്. അങ്ങനെ പൈസ കയ്യിലില്ലാതായപ്പം വീണ്ടും അയാൾ തരാം തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ചെന്ന് ചോദിക്കുമ്പോൾ അയാൾ തരാം തരാമെന്ന് പറയുന്നതല്ലാതെ തന്നില്ല. അങ്ങനെ ഇപ്പോൾ ഈ കൊറോണയുടെ ഇതെല്ലാം കൂടെ വന്നേ. അങ്ങനെ ഇയാൾ മാനസികമായിട്ട് ആകെ വിഷമത്തിലായിരുന്നു. അങ്ങനെ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ ആൾ കൊടുക്കാതായപ്പോൾ അങ്ങനെ മാനസിക ഇതായിട്ടിങ്ങനെ നടന്ന് പൈസയും കയ്യിലില്ലാതായി. കുഞ്ഞിനെ അയക്കാനിട്ടിരുന്ന പൈസ ആരും അറിയാതെ കുറേച്ചെ കൊടുത്തതാ. അങ്ങനെ ഈ വീടിൻ്റെ പുറത്ത് ഇത് വീഴുന്നത്. കൊച്ചിന് വേണ്ടി കൊച്ചിൻ്റെ കാര്യത്തിനിട്ടിരുന്ന പൈസ ആയിരുന്നു അത്. അദ്ദേഹം ഒരു എഴുത്ത് എഴുതി വെച്ചിട്ടുണ്ട്, കൊടുത്ത പൈസയുടെ എല്ലാം എഴുത്തെഴുതി വെച്ചിട്ടാണ് മരിച്ചത്. അങ്ങനെ പോലീസ് അത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കേസ് നമ്മളായിട്ട് ഇതേവരെ ഇത് അവൾ ഇതേവരെ മാനസിക നില തരണം ചെയ്തിട്ടില്ല. ആഹാരം പോലും കഴിക്കാതെ എണീക്കാൻ വയ്യാതെ കിടക്കും. അവൾക്ക് കയറി കിടക്കാൻ ഒരിടവില്ല എന്നും പറഞ്ഞ് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തെങ്കിലും പ്രസാദിന്റെ മരണത്തിലേക്ക് നയിച്ച വ്യക്തിക്കെതിരെ കേസെടുത്തിട്ടില്ലെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. അന്വേഷണത്തിനും ഇതേവരെ വന്നില്ല. ഇപ്പം ഈ പ്രശ്നം കിടക്കുന്നത് കൊണ്ടാണെന്നാ പറയുന്നത്. ഇതേവരെ അദ്ദേഹത്തിന്റെ അടുക്കയും പോയിട്ടില്ല. പ്രസാദിന്റെ ഭാര്യ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. കുടുംബത്തിന്റെ അത്താണി നഷ്ടപ്പെട്ടതോടെ എന്തു ചെയ്യണമെന്നറിയാതെ ദുരിതത്തിലാണ് സുനിതയും മക്കളായ ആതിരയും ആദിലും. കയറിക്കിടക്കാൻ കിടപ്പാടം പോലുമില്ല. പോളിടെക്നിക് വിദ്യാർത്ഥിനിയായ ആതിരയുടെയും 4ാം ക്ലാസ്സുകാരനായ ആദിലിന്റെയും പഠനവും ജീവിതവും വഴിമുട്ടിയ അവസ്ഥയിലാണ്. ഈ കുടുംബത്തിന്റെ അതിജീവനത്തിന് സുമനസ്സുകളുടെ കരുതൽ അനിവാര്യമാണ്. ന്യൂസ് ബ്യൂറോ കുണ്ടറ.